ഹായ്, ഞാൻ റിൻ പ്രകാശ്. ഞാൻ കിളിമാഴിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ TMCയിൽ സ്മാർട്ട് ഫോൺ ചിപ്പ് റിപ്പയറിംഗ് പഠിച്ച ആളാണ്. എനിക്ക് ഇവിടെ നിന്ന് തന്നെ MI സർവീസിൻ്റെ പ്ലേസ്മെൻറ്റ്. ഹായ്, എൻ്റെ പേര് സിബി ജോൺ. ഞാൻ അരുവിക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ TMC മൊബൈൽ ഫോൺ ടെക്നോളജി സ്മാർട്ട് ഫോൺ ചിപ്പ് ലെവൽ റിപ്പയറിംഗ് കോഴ്സ് കംപ്ലീറ്റ് ആയി. എനിക്ക് കേരളത്തിലെ തന്നെ ഒരു പ്രമുഖ സർവീസ് സെൻറ്ററിൽ ഇവിടെ നിന്ന് തന്നെ പ്ലേസ്മെൻറ്റ് ലഭിക്കുകയുണ്ടായി. എൻ്റെ പേര് സായി സംഗീത്. ഞാൻ TMC ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൊബൈൽ ടെക്നോളജിയിൽ നിന്ന് 4 മാസത്തെ മൊബൈൽ റിപ്പയറിംഗ് ചിപ്പ് ലെവൽ കോഴ്സ് പഠിച്ച വ്യക്തിയാണ്. എനിക്ക് TMC പ്ലേസ്മെൻറ്റ് സെല്ലിൽ നിന്ന് MI സർവീസ് സെൻറ്ററിൽ ജോലി ലഭിച്ചു. ചുരുങ്ങിയ കാലയളവിൽ ഒരു കോഴ്സ് പഠിച്ച് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ TMC സജസ്റ്റ് ചെയ്യുന്നു. താങ്ക് യു TMC. I suggest TMC. I recommend TMC.